ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ DORADO ഗെയിമിംഗ് ഗൈസ്. അപ്പോഴത്തേക്കും നമ്മൾ കുറേ പേര് ഈ പസിൽ പീസിന് വേണ്ടിയിട്ട് എല്ലാ ഫ്രണ്ട്സിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാട്സപ്പ് വഴിയോ അല്ലാതെ എങ്ങനെ കോൺടാക്ട് ചെയ്യുന്ന വഴി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുന്നുണ്ടാവും. അങ്ങനെ ചോദിക്കുന്ന കൂട്ടുകാരും അത് ഇനി കിട്ടാത്ത കൂട്ടുകാർ ആരും വിഷമിക്കേണ്ട. ഇത് അവർക്ക് എല്ലാവർക്കും ഉള്ള ഒരു 100% വർക്കിംഗ് ട്രിക്കായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത് ഗൈസ്. അപ്പോഴത്തേക്കും വേറെ ഒന്നും ചെയ്യണ്ട, നമ്മൾ നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോണിൽ കുറച്ച് നോമ്പ് അക്കൗണ്ടൊക്കെ എല്ലാവർക്കും കാണുമെന്ന് വിചാരിക്കുന്നു. ഇല്ലാത്തവർ ഇപ്പം തന്നെ കുറച്ച് നോമ്പ് അക്കൗണ്ടൊക്കെ തുടങ്ങുക. അപ്പോൾ നോമ്പ് അക്കൗണ്ട് പേജിൽ നമ്മുടെ ഈ ഈവൻറ്റ് പേജ് കാണും. നേരെ അങ്ങ് ഈവൻറ്റ് പേജിൽ കയറുക. അപ്പോഴത്തേക്ക് അവിടെ നമുക്കില്ലാത്ത കുറേ പസിൽ പീസ് കാണും. അതിൻ്റെ കൂടെ ഗീവ് കോഡെന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നേരെ അങ്ങ് നിൽക്കുക, എന്നിട്ട് അത് കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ നമ്മുടെ മെയിൻ അക്കൗണ്ടിലേക്ക് വരെ ഒന്ന് പേസ്റ്റ് ചെയ്യുക. ഞാൻ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൺഫേം അടിച്ചപ്പോൾ എനിക്ക് ആ പസിൽ പീസ് കിട്ടി. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഓരോ പസിൽ പീസും ഫുള്ളാക്കിയത്. എനിക്ക് ഓരോ ഫ്രണ്ട്സിൻ്റെ സഹായം പോലും ഇല്ലാതെ ഫുള്ളാക്കിയത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ മറ്റാരെയും സഹായം ഇല്ലാതെ തന്നെ നിങ്ങൾക്കിത് ഫുള്ളാക്കാൻ പറ്റുന്നതാണ്. അപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു നമ്മളാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഇങ്ങനത്തെ ഈ പസിലിനെ കുറിച്ച് ഇങ്ങനെ ഒരു ട്രിക്ക് വീഡിയോ ഇടുന്നത്. അപ്പോഴത്തേക്കും വേറെ ആരും ചെയ്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ഈ വീഡിയോ മാക്സിമം എല്ലാ ചങ്കുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇതാരും അങ്ങനെ അറിഞ്ഞൊന്നും കാണത്തില്ല. ഫ്രണ്ട്സിനൊക്കെ ചോദിച്ച് കിട്ടാത്ത കുറേ പേരുണ്ട്, അവരൊക്കെ ഒന്ന് അറിയട്ടെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ബൈ ബൈ ഗൈസ്.